ഇതേപോലെ ഒരുക്കി ഒട്ടിച്ച് വരുന്ന ഡ്രം ഉണ്ടല്ലോ, അപ്പോൾ സ്ക്രൂ വരാത്ത ടൈപ്പുകൾ, അങ്ങനത്തെ അയക്കുന്ന എങ്ങനെ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ സാധാരണ ഒരു കത്തി എടുത്തിട്ട് ഞാൻ മറ്റേ ഇതിൻ്റെ കേക്കൊക്കെ മുറിക്കാൻ കൊടുത്താൽ അതിൻ്റെ ഒപ്പം കിട്ടുന്ന കത്തിയാണ്. ആ കത്തി അങ്ങനത്തെ ഏതെങ്കിലും കത്തി എടുത്തിട്ട് ഗ്യാസ് കണ്ടില്ലേ, അതായത് സാധാരണ നമ്മൾ ഗ്യാസ് കട്ടിങ് അത് ഉപയോഗിക്കുന്ന ചൂടാക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ വേറെ എന്തെങ്കിലും രീതി ചൂടാക്കിയാൽ മതി. അങ്ങനെ ചൂടാക്കിയിട്ട് ശേഷം ഇതെടുത്തിട്ട് ഇങ്ങനെ വയ്ക്കുക, വെച്ചങ്ങനെ ഇറങ്ങി പൊയ്ക്കോളും. അതുപോലെ ചുട്ട് വയ്ക്കണം. അങ്ങനെ ചൂടാം. അപ്പോൾ ഇറങ്ങിയുണ്ട്. ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. പോകുന്നുണ്ട്. അതേപോലെ എല്ലാ ഭാഗമാക്കി കൊടുത്താൽ മതി. അങ്ങനെ സിമ്പിളായിട്ട് പോരും. അങ്ങനെ എല്ലാ ഭാഗം ഇങ്ങനെ ആക്കി പോന്നാൽ മതി. അങ്ങനെ സ്പൈഡർ വാങ്ങി അടിച്ചാൽ മതി, അല്ലെങ്കിൽ ഇതിൻ്റെ വേറെ സ്പൈഡർ അടിച്ചുണ്ടാക്കി വെച്ചാൽ മതി. ഇൻഡസ്ട്രിയിൽ അടിച്ചുണ്ടാക്കാം. പൊട്ടിയതാടാ. എങ്ങനെയോ അത് സോപ്പ് പൊടിയൊക്കെ ആയിട്ട്, സോപ്പ് പൊടി ഇട്ട് ഉപയോഗിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ലിക്വിഡ് ഉപയോഗിക്കണം. ലിക്വിഡ് ഉപയോഗിച്ചാൽ കംപ്ലൈന്റ് ഉണ്ടാവില്ല. എവിടുന്ന് പൊട്ടി പോന്ന കസ്റ്റമർ പൊട്ടിയ കംപ്ലൈന്റ് ആയത് ഇതാണ്. ഞാൻ വന്ന് അബ്ബ് അടിക്കാൻ വന്നത് എന്നോട്. ഇതുണ്ട് ഇതേപോലെ അടിച്ചിട്ടുണ്ടാക്കി. അതേപോലെ ഇത് അടിക്കാൻ എന്നോട് ഞാൻ വന്നിട്ടുണ്ട്. അതേപോലെ അടിക്കാൻ അങ്ങനത്തെ സാധനം വേണ്ടടേ. അതായത് സ്റ്റീലിൽ അടിക്കണം. സ്റ്റീലിൽ ഇങ്ങനെ വെറുതെ കൊടുത്താൽ മതി. സ്റ്റീൽ എടുത്തിട്ട് അവിടെ സ്ക്രൂ ചെയ്താൽ മതി. തിക്ക് വെൽഡിങ്ങാ ഇവിടെ സ്ക്രൂ ചെയ്യാൻ വയ്യാതെ. ഓളുണ്ടോ അവിടെ? ഓളുണ്ടോ? ഇത് സ്പൈഡർ മാറ്റുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അതിൻ്റെ സ്പൈഡർ മാറ്റപ്പോൾ അതിൻ്റെ ബെയറിങ്ങും രണ്ട് ബെയറിങ്ങും ഉണ്ടാകും, വാട്ടർ സീലും മാറ്റേണ്ടി വരും കേട്ടോ. സ്പൈഡർ ഞാൻ റെഡിമെയ്ഡ് മാറ്റിയിട്ടതാണ് ഇത്. എന്നിട്ട് സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി, എല്ലാ സൈഡും സ്ക്രൂ ചെയ്യുക, ഗ്ലൂ ഇട്ട് ചെയ്ത് സിൽക്ക് വാട്ടർ ഫുൾ സെറ്റ് ചെയ്യുക. എന്നിട്ട് ഗ്ലൂ വയ്ക്കുക, ലീക്ക് വരാതെ സിൽക്ക് ഇടുക, എന്നിട്ട് സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി. 10ൻ്റെ ജെട്ടും ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. വെള്ളം നിറച്ചിട്ട് എവിടെയും ലീക്ക് ഉണ്ടോ വെക്കുക. ലീക്ക് ഉണ്ടെങ്കിൽ സിൽക്ക് ഇട്ടിട്ട് ലീക്കൊക്കെ ഒഴിവാക്കി ഫുള്ള് നല്ല സ്ക്രൂ ഒക്കെ സെറ്റാക്കി വയ്ക്കുക. എന്നിട്ട് മാത്രം കൊണ്ടുപോയി ഫിറ്റ് ചെയ്യുക.